ഒരു സഹോദരൻ ചോദിച്ചിരിക്കുന്നത് പെൻഷൻ സ്കീമിലേക്ക് അടച്ച തുകക്ക് സക്കാത്ത് ബാധകമാണോ? അഥവാ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സാലറിയിൽ നിന്ന് 10%, അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് അവരുടെ വിഹിതമായി 10% പെൻഷൻ സ്കീമിലേക്ക് ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ എന്നുള്ള അർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ സാലറിയിൽ നിന്നും പോകുന്നു. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ പെൻഷൻ സ്കീമിലേക്ക് പോയ തുകക്ക് സക്കാത്ത് കൊടുക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണോ? ബാധ്യസ്ഥനല്ല എന്നുള്ളതാണ്. പെൻഷൻ സംവിധാനങ്ങൾ 2 രൂപത്തിലാണ്. ഒന്ന് സ്റ്റാറ്റ്യൂട്ടറി പെൻഷനും അതുപോലെ തന്നെ കോൺട്രിബ്യൂട്ടറി പെൻഷനും. സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ എന്ന് പറയുന്നത് പൂർണ്ണമായും ഈ പെൻഷൻ തുക ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് പെൻഷനേഴ്സിന് അവർ നൽകുന്നതാണ്. കോൺട്രിബ്യൂട്ടറി പെൻഷൻ എന്ന് പറയുന്നത് ഒരു വിഹിതം ഈ പെൻഷനേഴ്സിൻ്റെ അതല്ലെങ്കിൽ എംപ്ലോയീസിൻ്റെ സാലറിയിൽ നിന്നും പെൻഷൻ സ്കീമിലേക്ക് അടക്കുകയും അതുപോലെ തന്നെ സമാനമായൊരു തുക, അത് 5%, 10% ഗവൺമെൻറ് നിശ്ചയിക്കുന്ന തുക അവരുടെ സാലറിയിൽ നിന്നും അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഈ പെൻഷൻ സ്കീമിലേക്ക് നൽകുകയും പിന്നീട് അവരുടെ റിട്ടയർമെൻറ്റിന് ശേഷം പെൻഷൻ ഏജ് എത്തിക്കഴിഞ്ഞാൽ ആ സന്ദർഭത്തിൽ അവർക്ക് പെൻഷനായും അതുപോലെ തന്നെ അതിൻ്റെ കണ്ടീഷൻസ് മീറ്റ് ചെയ്തും അവർക്ക് തിരികെ ലഭിക്കുന്ന തുകയായിരിക്കും അത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പെൻഷൻ സ്കീമുകളിലേക്ക് ഒരാൾ അടച്ചു കഴിഞ്ഞ തുകക്ക് അയാൾക്ക് യാതൊരു തസറുഫുമില്ല. അയാൾക്കത് ഉപയോഗിക്കാൻ സാധിക്കാത്ത തുകയാണ്. അയാൾക്ക് ക്രയവിക്രയങ്ങൾ നടത്താനോ അയാൾക്ക് ആ തുക ഉപയോഗിച്ച് എന്തെങ്കിലും ചെയ്യാനോ സാധിക്കാത്ത ഒരു തുകയാണത്. അപ്പോൾ ആ തുക അയാളുടെ കയ്യിൽ നിന്ന് ആ സ്കീമിലേക്ക് പോയി കഴിഞ്ഞു. അപ്പോൾ ഇവിടെ അയാളെ സംബന്ധിച്ചിടത്തോളം അതിന് സക്കാത്ത് ബാധകമാകുകയില്ല. അയാളുടെ പെൻഷൻ ഏജ് എത്തിക്കഴിഞ്ഞാൽ, പെൻഷൻ ലഭിക്കുന്ന കാലഘട്ടം എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത് ലഭിക്കുകയും അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് അത് വരികയും ചെയ്തു കഴിഞ്ഞാൽ ആ സന്ദർഭത്തിൽ സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ കണക്കുകളിൽ ആ പണം സക്കാത്ത് കണക്ക് കൂട്ടുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടെങ്കിൽ അത് കണക്കിൽ വരും. അതല്ലാത്ത നിലക്ക് പെൻഷൻ സ്കീമിലേക്ക് അടച്ച തുകക്ക് സക്കാത്ത് ബാധകമല്ല. വല്ലാഹു തആല അഅലം.